നമസ്കാരം എസ്ടിവി ന്യൂസിലേക്ക് സ്വാഗതം പ്രധാന വാർത്തകളിലേക്ക് വീടിനകത്ത് ഉറങ്ങിക്കിടന്നിരുന്ന 4 വയസ്സുകാരി ഉൾപ്പെടെ 3 പേർക്ക് പാമ്പുകടിയേറ്റു കൈപ്പമംഗലം പനമ്പിക്കുന്നിൽ നിയന്ത്രണം വിട്ട കാർ വൈദ്യുതി പോസ്റ്റ് അടിച്ചു തെറിപ്പിച്ചു കുപ്രസിദ്ധ ഗുണ്ടാ സംഘങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ തൃശൂർ സിറ്റി പോലീസിന്റെ പരിശോധനയിൽ പിടിയിൽ വാർത്തകൾ വിശദമായി വീടിനകത്ത് ഉറങ്ങിക്കിടന്നിരുന്ന 4 വയസ്സുകാരി ഉൾപ്പെടെ 3 പേർക്ക് പാമ്പ് കടിയേറ്റു ചളിങ്ങാട് സ്വദേശി പുത്തൂർ പരമ്പിൽ റസാഖ് ഭാര്യ ഷഫ്ന മകൾ സഫ്ര ഫാത്തിമ എന്നിവർക്കാണ് കടിയേറ്റത് റസാഖിനും ഷഫ്നയ്ക്കും കൈക്കും സഫ്ര ഫാത്തിമയ്ക്ക് കാലിനുമാണ് കടിയേറ്റിട്ടുള്ളത് ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് മുറിക്കകത്ത് കയറിയ പാമ്പ് വീട്ടുകാരെ കടിച്ചത് കഴിഞ്ഞ ദിവസം പ്രദേശത്തെ മറ്റൊരു സ്ത്രീക്കും പാമ്പ് കടി ഏറ്റിരുന്നു കൈപ്പമംഗലം പനമ്പിക്കുന്നിൽ നിയന്ത്രണം വിട്ട കാർ വൈദ്യുതി പോസ്റ്റ് ഇടിച്ചു തെറിപ്പിച്ചു കാറിലുണ്ടായിരുന്നവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു ഇന്ന് പുലർച്ചെ 3:30 സംഭവം കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങിയിരുന്ന തിരുവല്ല സ്വദേശികളാണ് കാറിലുണ്ടായിരുന്നത് ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് പറയുന്നു കുപ്രസിദ്ധ ഗുണ്ടാ സംഘങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ തൃശൂർ സിറ്റി പോലീസിന്റെ പരിശോധനയിൽ പിടിയിലായി ഓണത്തോടനുബന്ധിച്ച് സിറ്റി പോലീസ് നടത്തിയ കൂട്ടായ തിരച്ചിലിലാണ് പ്രതികൾ പിടിയിലായത് 14 പിടികിട്ട പുള്ളികളും 114 വാറന്റ് പ്രതികളും പിടിയിലായവരിൽപ്പെടും ചിയാരം സ്വദേശിയും കുപ്രസിദ്ധ ഗുണ്ടാ നേതാവുമായ കടവി രഞ്ജിത്ത് കാച്ചേരി സ്വദേശി ലിൻഡോ ബാബു നെല്ലിക്കാട് സ്വദേശി കൈസർ എന്ന അശ്വിൻ എന്നിവരെയാണ് കാപ്പ പ്രകാരം അറസ്റ്റ് ചെയ്തത് ഓണാഘോഷത്തിനിടെ അക്രമം നടത്താൻ എത്തിയതാണ് കുപ്രസിദ്ധ ഗുണ്ട കടവി രഞ്ജിത്ത് ഉൾപ്പെടെയുള്ള 3 കൊടും കുറ്റവാളികളെന്ന് പോലീസ് അറിയിച്ചു ഇവരെ കൂടാതെ ഒട്ടേറെ പ്രതികളും പിടിയിലായിട്ടുണ്ട് 14 പിടികിട്ട പുള്ളികൾ ജാമ്യത്തിലിറങ്ങി മുങ്ങി നടന്നിരുന്ന 114 വാറന്റ് പ്രതികളെയും അറസ്റ്റ് ചെയ്തു വ്യാജവാറ്റ് അനധികൃത മദ്യ കൈവശം വയ്ക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് 6 അബ്കാരി കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു കഞ്ചാവ് കൈവശം വെച്ച് വിൽപ്പന നടത്താൻ ശ്രമിച്ചതിനും മറ്റ് ഇതര മയക്കുമരുന്നുകൾ ഉപയോഗിച്ചതിനും 10 കേസുകൾ രജിസ്റ്റർ ചെയ്തു ഇതുകൂടാതെ ഓണാഘോഷത്തിന് അക്രമമുണ്ടാക്കാൻ സാധ്യതയുള്ള 13 പേരെ അറസ്റ്റ് ചെയ്ത് കരുതൽ തടങ്കിലാക്കി മദ്യപിച്ച വാഹനം ഓടിച്ചതിന് 128 പേരാണ് പിടിയിലായത് പരിശോധനകൾ വരും ദിവസങ്ങളിലും തുടരുമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ ആർ ആദിത്യ അറിയിച്ചു കവിതയിലൂടെ സാഹിത്യ ലോകത്ത് പുതിയ ഇടം തേടി യുവ കവയത്രി കൈപ്പമംഗലം സ്വദേശി സീന ഷുക്കൂറാണ് നിന്നിലേക്കുള്ള ദൂരം എന്ന കവിതാ സമാഹാരത്തിലൂടെ ശ്രദ്ധ നേടുന്നത് പ്രണയം വിരഹം ഏകാന്തത തുടങ്ങിയവയോടൊപ്പം സാമൂഹിക പ്രതിബന്ധതയുള്ള വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്നതിൽ മിടുക്കു കാണിച്ചിട്ടുണ്ട് പഠനകാലത്ത് നോട്ട്ബുക്കിൽ കുറിച്ച കവിതകൾ പലതും വെളിച്ചം കാണുന്ന സന്തോഷത്തിലാണ് ഇവർ 55 കവിതകളടങ്ങുന്ന സമാഹാരത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത് പുത്തൂർ റഹ്മാനാണ് അമീ ബുക്സ് പുറത്തിരിക്കുന്ന പുസ്തകം വ്യാഴാഴ്ച PMA ഗഫൂർ പ്രകാശനം ചെയ്യും ബക്കർ മേത്തല ഏറ്റുവാങ്ങും എൻ്റെ ഓർമ്മകളിൽ നിന്നെടുത്ത് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു സ്കൂൾ ജീവിതം തുടങ്ങിയിട്ട് ഞാൻ എഴുതാറുണ്ട് പക്ഷെ അതൊന്നും എന്താ പറയുക പുറം ലോകം കണ്ടിട്ടില്ല എൻ്റെ ബുക്കിൻ്റെ പേജുകളിൽ തന്നെ ഒതുങ്ങിക്കൂടിയിരുന്നു പ്രചോദനം എന്ന് പറയാൻ പ്രത്യേകിച്ചൊരു ഫാക്ടർ എനിക്കെടുത്ത് പറയാൻ കഴിയില്ല മനസ്സിൽ തോന്നുന്ന ചിന്തകൾ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഭാവനകൾ അല്ലെങ്കിൽ നമ്മളുടെ സൗഹൃദവലയങ്ങളിൽ നിന്ന് കിട്ടുന്ന അനുഭവങ്ങൾ അങ്ങനെയൊക്കെ കുറിച്ചിടുമായിരുന്നു അതിങ്ങനെ ആദ്യമൊക്കെ ഡയറിയിലായിരുന്നു ബുക്കിലായിരുന്നു അത് പിന്നെ ഡയറിയിലേക്കായി അങ്ങനെ പിന്നെ അത് എഴുതുന്നത് അത്യാവശ്യം അടുത്ത സുഹൃത്തുക്കളെ കാണിക്കും അങ്ങനെ അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതൊരു പ്രചോദനമായിരുന്നു പിന്നീട് എഴുതാം കുഴപ്പമില്ല വായനക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട് എന്നുള്ള ഒരു സന്തോഷം എനിക്കുണ്ടായിരുന്നു പിന്നീട് അതങ്ങനെ എഴുതി തുടങ്ങിയത് വായനാശീലം ഒരു സമയത്ത് നല്ലപോലെ ഉണ്ടായിരുന്നു പക്ഷേ അതിപ്പോൾ കുറഞ്ഞു വന്നു വായിക്കുന്ന സമയത്ത് അധികം വായിച്ചിരുന്നതും കവിതകളല്ല സത്യത്തിൽ നോവലുകളും കഥകളൊക്കെ തന്നെയാണ് MT ബഷീറും മാധവിക്കുട്ടിയൊക്കെ തന്നെയായിരുന്നു ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാർ അവരെ പിന്നെ കവിതകൾ അധികം സുഗതകുമാരി ടീച്ചറുടെ കവിതകളാണ് ഞാൻ അധികം വായിച്ചിട്ടുള്ളത് ഇപ്പോൾ മോഡേണായിട്ട് ഇങ്ങനെ എന്താ പറയുക റൈറ്റേഴ്സ് എന്ന് പറയുന്നവരുടെ അധികം കവിതകളൊന്നും വായിച്ചിട്ടില്ല പിന്നെ നന്ദിതയുടെ കവിതകൾ വായിക്കാറുണ്ടായിരുന്നു
പിന്നെ എനിക്ക് എന്താ പറയുക, അത്ര വലിയൊരു ഭാഷാ പരിജ്ഞാനമോ പദസമ്പത്തോ അങ്ങനെയൊന്നും ഇല്ല, എങ്കിലും മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഇങ്ങനെ എഴുതുന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഇല്ല. അത് നമ്മൾ എഴുതുമ്പോൾ ഒരാളെ ഒരാളോട് അഡ്രസ്സ് ചെയ്യുന്ന രീതിയിൽ വേണ്ട എന്നുള്ളൊരു രീതിയിൽ നമ്മൾ സ്പെസിഫിക്കായിട്ട് ഇന്ന ആൾ എന്ന് പറഞ്ഞിട്ട് എഴുതുന്നതിനേക്കാളും നല്ലത് ഏതോ ഒരാൾ ആ ഒരു രീതിയിൽ എഴുതി പോകുമ്പോൾ അത്രയ്ക്കും കുഴപ്പമില്ല. കാരണം നമ്മൾ എഴുതുമ്പോൾ ഏത് കവിത എഴുതിയാലും അത് അതിൻ്റെ തീം നോക്കിയിട്ട് ഇപ്പം എൻ്റെ സുഹൃത്തുക്കളാണെങ്കിൽ പോലും ചോദിക്കും എന്താണ്, നമ്മളതൊരു സാമൂഹ്യ വിഷയത്തെയാണ് നമ്മളതിൽ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആരും ഒന്നും ചോദിക്കുന്നില്ല. പക്ഷേ അതിലൊരു അല്പം പ്രണയാത്മകമായിട്ട് നമ്മൾ എഴുതിക്കഴിഞ്ഞാൽ അപ്പോൾ ക്വസ്റ്റ്യൻ വരുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഫുജറയിൽ താമസക്കാരിയായ സീനയ്ക്ക് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദവും മനഃശാസ്ത്രത്തിൽ പി ജിയുമുണ്ട്. പ്രവാസി വ്യവസായി ഷുക്കൂർ പുളിന്തറയാണ് ഭർത്താവ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ ഉത്രാട കാഴ്ചക്കുല സമർപ്പണം നടന്നു. നൂറുകണക്കിന് ഭക്തരാണ് കാഴ്ചക്കുല സമർപ്പിക്കാൻ എത്തിയത്. രാവിലെ ശീവേലിക്ക് ശേഷം സ്വർണക്കൊടി മരച്ചുവട്ടിൽ അരിമാവണിഞ്ഞ് നാക്കിലെ വെച്ചതിനു മുകളിൽ മേൽശാന്തി തീയന്നൂർ കൃഷ്ണചന്ദ്രൻ നമ്പൂതിരി ലക്ഷണമൊത്ത നേന്ത്രക്കുല പട്ടിൽ പൊതിഞ്ഞ് ഭഗവാന് സമർപ്പിച്ചു. തുടർന്ന് ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ, ഭരണസമിതി അംഗങ്ങൾ, കീഴ്ശാന്തിക്കാർ എന്നിവർ കാഴ്ചക്കുല സമർപ്പിച്ചു. പിന്നീട് ഭക്തർക്ക് കാഴ്ചക്കുല സമർപ്പിക്കാനുള്ള അവസരമായിരുന്നു. ശിവേലിക്ക് മുൻപ് നാലമ്പലത്തിൽ അശുദ്ധി കണ്ടതിനെ തുടർന്ന് പുണ്യാഹം വേണ്ടി വന്നതിനാൽ ഒരു മണിക്കൂർ ഭക്തർക്ക് കാത്തു നിൽക്കേണ്ടി വന്നു. രാവിലെ ആരംഭിച്ച കുലസമർപ്പണം രാത്രി അത്താഴപൂജ കഴിഞ്ഞ് നട അടയ്ക്കുന്നതുവരെ തുടരും. ആളും ആരവങ്ങളും ഇല്ലെങ്കിലും പോലീസ് ഒരുക്കിയ ഹൃദയം കൊണ്ടൊരു അമ്മയോണം വേറിട്ട അനുഭവമായി. വിവിധ വൃദ്ധസദനങ്ങളിലെ 80 അച്ഛനമ്മമാർക്കായി കൊടുങ്ങല്ലൂർ DYSP സലീഷ് എൻ ശങ്കരന്റെ നേതൃത്വത്തിലാണ് ഹൃദ്യമായ ഈ ഓണാഘോഷം സംഘടിപ്പിച്ചത്. തൃശൂർ റൂറൽ പോലീസ് ജില്ലയിലെ കൊടുങ്ങല്ലൂർ സബ് ഡിവിഷന്റെ നേതൃത്വത്തിലായിരുന്നു ഓണാഘോഷം. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, വെറുതെ ഉണവ് കൊടുത്ത് പ്രസംഗവും പ്രസംഗം കഴിഞ്ഞാൽ അതിനുശേഷമുള്ള അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളൊക്കെ വേണ്ട. ഒരു ദിവസം നമുക്ക് അവർക്ക് സ്നേഹം കൊടുക്കാം, ആ സ്നേഹത്തിനെ നമുക്ക് ചിത്രീകരിക്കാം, ആ ചിത്രീകരിക്കുന്ന സ്നേഹം മറ്റുള്ളവരിലേക്ക് എത്തിക്കാം. മറ്റുള്ളവരാ അത് കാണുമ്പോൾ അവർക്കും തോന്നണം ഇതുപോലെ ഒരു ദിവസം നമ്മൾക്കും ഇങ്ങനെയുള്ള അമ്മമാർക്ക് നൽകാൻ സാധിക്കുമെന്ന്. ഇതൊരു മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്ന. ഈ മെസ്സേജ് എങ്ങനെ കൺവേ ചെയ്യണം എന്നത് വിശദീകരിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ രണ്ടുപേരും 4-5 ദിവസമായി അഹാരാത്രം പണിയെടുത്തതിൻ്റെ റിസൾട്ടാണ് നമുക്ക് കൊടുത്തിരിക്കുന്നത്. ഒപ്പം
ഇവിടെ ഈ എസ് പി സി കുട്ടികളെ രണ്ടുപേർ ഏറ്റവും മിടുക്കരായ രണ്ട് കാഡറ്റ്സ് അവർക്ക് നമ്മൾ നൽകുന്ന അനുഭവ പാഠമാണത്. നമ്മുടെ ജനമൈത്രി പോലീസിന്റെ സ്വപ്രസിദ്ധമായ ശൈലിയിലുള്ള അവരുടെ പെരുമാറ്റത്തിന്റെയും അതിന്റെ റിസൾട്ടാണ് നിങ്ങളുടെ സ്നേഹം നിങ്ങളുടെ വരാനുള്ള കാരണം. ഇതിന് വാഹനങ്ങൾ തന്നെ സഹായിച്ചിട്ടുണ്ട്. ഉറ്റവർ ഉപേക്ഷിച്ചവരും നിസ്സഹായരുമായ അച്ഛനമ്മമാരുടെ മനസ്സിന് സന്തോഷം പകരാനാണ് പോലീസ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. കാക്കാതിരുത്തി സീഷോർ ഫാമിൽ സംഘടിപ്പിച്ച ചടങ്ങിനിടെ കേരള തനിമയാർന്ന വേഷത്തിൽ റൂറൽ എസ് പി ഐശ്വര്യ പ്രശാന്ത് കോൺഗ്രേ എത്തിയതും അമ്മമാർക്ക് കൗതുക കാഴ്ചയായി. ഒരു തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് വയസ്സ് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരെ ആണെങ്കിലും അവരുടെ സേവനം അവരുടെ സുരക്ഷ വേണ്ടി കുറെ പ്രോഗ്രാംസ് കുറെ പ്രോജക്ട്സ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഇതിന്റെ അഡീഷൻ ആയിട്ട് നമുക്ക് സ്റ്റുഡന്റ് പോലീസ് കഡേറ്റ് ഒരു വളരെ പ്രധാനപ്പെട്ട പ്രോജക്റ്റ് ആണ്. ഞാൻ ഇവിടെ എല്ലാ സ്റ്റുഡന്റ് പോലീസ് കഡേറ്റ് ഞാനൊരു രണ്ട് വാക്കിൽ തന്നെ രണ്ട് മെസ്സേജ് അയച്ചത് ഞാൻ പറയാം. നിങ്ങളുടെ ഇപ്പൊ ബോഡിയിൽ ഉണ്ടായ ആ യൂണിഫോം ഒരു കാക്കി കളർ മാത്രമില്ല, ഒരു സർട്ടൻ അമൗണ്ട് ഓഫ് റെസ്പോൺസിബിലിറ്റി ആണ്, ഒരു സർട്ടൻ അമൗണ്ട് ഓഫ് പ്രൈഡ് ഇൻ ദ യൂണിഫോം ആണ്. അമ്മമാരോടൊത്ത് കുശലം പറഞ്ഞും പൂക്കളമിട്ടും എസ് പി അവരിൽ ഒരാളായി മാറി. വൃദ്ധസദനങ്ങളിൽ നിന്നും പോലീസ് വാഹനങ്ങളിൽ എത്തിച്ച അമ്മമാരെ ജനമൈത്രി പോലീസും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റും ചേർന്നാണ് സ്വീകരിച്ച് വേദിയിലെത്തിച്ചത്. മൂന്ന് തരം പായസമടക്കം വിഭവസമൃദ്ധമായ സദ്യയായിരുന്നു അമ്മമാർക്കായി ഒരുക്കിയിരുന്നത്. ഉദ്യോഗസ്ഥർ അമ്മമാരെ ചേർത്തിരുത്തി ഭക്ഷണം വാരി നൽകിയപ്പോൾ മാതൃസ്നേഹമുള്ള മക്കളുടെ സ്പർശം മുഖത്ത് കാണാമായിരുന്നു. തിരുവാതിരക്കളിയും ഗാനമേളയും പാട്ടും ആസ്വദിച്ച് ഫാമിലൊരുക്കിയ മിനി ട്രെയിനിൽ ഫാമിലെ കാഴ്ചകളും ചുറ്റിക്കണ്ട ശേഷം ഓണപ്പുടവയും നൽകിയാണ് അച്ഛനമ്മമാരെ യാത്രയാക്കിയത്. ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകൾ.